നെയ്യാറ്റിൻകരയിൽ അമ്മയും മകളും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അറസ്റ്റിലായ ഭർത്താവിനും ബന്ധുക്കൾക്കുമെതിരെ ഗാർഹിക പീഡന നിരോധന നിയമം കൂടി ചുമത്തി. മരിച്ച ലേഖയെ മാനസികമായും ശാരീരികമായും ഭർത്താവും ബന്ധുക്കളും പീഡിപ്പിച്ചതിന് കൂടുതൽ തെളിവുകൾ കിട്ടിയ സാഹചര്യത്തിലാണ് പുതിയ വകുപ്പ് കൂടി ചുമത്തിയത്. അതിനിടെ രണ്ട് ദിവസത്തിനുള്ളിൽ ജപ്തി നടപടികൾ ഹാജരാക്കാൻ കാനറ ബാങ്ക് മാനേജർക്കും ജീവനക്കാർക്കും പോലീസ് നോട്ടീസ് നൽകി. ലേഖയുടെ ഭർത്താവ് ചന്ദ്രനും അമ്മ കൃഷ്ണമ്മയും രണ്ട് ബന്ധുക്കളുമാണ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. ഇവർക്കെതിരെ ആത്മഹത്യാ പ്രേരണാ കുറ്റം മാത്രമാണ് ചുമത്തിയിരുന്നത്. എന്നാൽ വീട്ടിൽ തുടർന്ന് നടത്തിയ പരിശോധനയിലും ചില മൊഴികളിൽ നിന്നും ഭർത്താവിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ലേഖ വർഷങ്ങളായി മാനസികമായും ശാരീരികമായും പീഡനം അനുഭവിച്ചിരുന്നതായി പോലീസിന് വ്യക്തമായി. ഈ സാഹചര്യത്തിലാണ് ഗാർഹിക പീഡന നിരോധന നിയമത്തിലെ വകുപ്പുകൾ കൂടി നാലുപേർക്കുമെതിരെ ചുമത്തിയത്. ലേഖയുടെ ബന്ധുക്കൾ, മരിച്ച വൈഷ്ണവിയുടെ സുഹൃത്തുക്കൾ, അയൽവാസികൾ എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. വീട്ടിൽ നിന്നും ലഭിച്ച ലേഖ എഴുതിയ നോട്ട്ബുക്കിലെ കുറിപ്പിൽ നിന്നും ജപ്തി നടപടി മാത്രമല്ല ആത്മഹത്യാ പ്രേരണയ്ക്ക് കാരണമെന്ന് പോലീസ് അനുമാനിക്കുന്നു. വീട്ടിലെ പ്രശ്നങ്ങൾ വൈഷ്ണവി സുഹൃത്തുക്കളോടും പങ്കുവച്ചിരുന്നു. വായ്പയുടെയും ജപ്തി നടപടികളുടെയും രേഖകളുമായി രണ്ട് ദിവസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥനായ CI ബിജു ബി നായർക്ക് മുന്നിൽ ഹാജരാകാൻ നെയ്യാറ്റിൻകര കാനറ ബാങ്ക് ശാഖയുടെ മാനേജർക്കും മൂന്ന് ജീവനക്കാർക്കും നോട്ടീസ് നൽകി. അതേസമയം ചന്ദ്രന്റെ വീട്ടിൽ ദുർമന്ത്രവാദം നടന്നുവെന്ന ആരോപണം തെളിയിക്കാനുള്ള തെളിവുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് പോലീസ് പറയുന്നു. സ്ഥലത്തെ ചില ദിവ്യന്മാരെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ്, തിരുവനന്തപുരം.